Hi, welcome to Appu's Kitchen. ഇന്ന് നമ്മൾ Chettinad Chicken കറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഒരു പാൻ ഗ്യാസിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ ഈ സ്പൈസസ് എല്ലാം ഇതിലിട്ട് ഒന്ന് വറുത്തെടുക്കുക. നന്നായി വറുത്തതിന് ശേഷം അത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. അതിനുശേഷം വീണ്ടും ഒരു പാൻ വെച്ച് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതൊന്ന് ചൂടായതിന് ശേഷം ഒരു 4 വറ്റൽമുളക് ഇടുക. വറ്റൽമുളക്, വെളുത്തുള്ളി എന്നിവ ഇടുക. അതിനുശേഷം അതേ പാനിൽ കാഷ്യൂ നട്ട്സും തേങ്ങയും ചേർത്ത് വറുക്കുക. തേങ്ങ ഒരുപാട് നേരം വറുക്കണ്ട, അധികം ബ്രൗൺ കളർ ആവുന്ന വരെ വറുത്ത് എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതി. പിന്നീട് ഈ മസാലയും തേങ്ങയും എല്ലാം കൂടി മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. അരച്ചെടുക്കുന്ന സമയത്ത് ഒരു പിഞ്ച് പുളിയും ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും ചേർക്കണം. കശ്മീരി മുളക് പൊടി ചേർക്കുന്നത് കളറിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് 1 സ്പൂൺ മതി. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക, നന്നായി അരച്ചെടുക്കുക. മസാലകളെല്ലാം അരച്ചെടുത്തതിന് ശേഷം മറ്റൊരു പാൻ വെച്ച് അതിൻ്റെ അകത്ത് 5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. 1 ടീസ്പൂൺ നെയ്യ് കൂടി മിക്സ് ചെയ്യുന്നുണ്ട് ഞാൻ. നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും, അതിന് വേണ്ടിയിട്ടാണ് നെയ്യ് ചേർക്കുന്നത്.
അത് ചൂടായി വരുമ്പോൾ ചെറിയുള്ളി കട്ട് ചെയ്ത് വഴറ്റുക. അതൊന്ന് വഴന്ന് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണം. ചിക്കൻ നമ്മൾ മഞ്ഞളും ഉപ്പും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. അത് ഇതിൽ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ അരച്ചു വെച്ച മസാലകളെല്ലാം ഇതിൽ ചേർത്ത് ചിക്കനിൽ ചേർത്ത് നന്നായി ഇളക്കി വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കുക. വെള്ളം നിങ്ങളുടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഗ്രേവിക്ക് അനുസരിച്ച് ഒഴിക്കാവുന്നതാണ്. എനിക്ക് കുറച്ച് ഗ്രേവി മതി, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. നല്ല മണമൊക്കെ ഉണ്ട്. തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് നല്ല ആ തേങ്ങയുടെ നല്ല വെന്ത മണമൊക്കെ വരുന്നുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് ഗാർണിഷ് ചെയ്ത് വയ്ക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.